നമസ്കാരം ഗായ്സ്, വെൽക്കം ടു അവർ ചാനൽ റിട്രോ വേൾഡ്സ്. ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് പ്രീവിയസ് വീഡിയോയിലെ ഒരു കണ്ടിന്യൂഷൻ ആണ്. വൺ ഓഫ് ദ മോസ്റ്റ് പവർഫുൾ ഓഫ് റോഡ് ഫ്ലോട്ടിംഗ് ഇലക്ട്രിക് SUV ആണ് BYD യുടെ U8. ഈ വാഹനം ഇന്ത്യയിൽ ലോഞ്ച് ആവുമോ അതോ ഇല്ലയോ എന്നതിൽ കൂടുതൽ BYD വേൾഡ് വൈഡ് എങ്ങനെ EVയിൽ നമ്പർ 1 സെല്ലിംഗ് ബ്രാൻഡ് ആയത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. BYD എന്ന ചൈനീസ് ബ്രാൻഡ് ഓൾറെഡി അവരുടെ പ്രൊഡക്റ്റ് സെല്ലിംഗ് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ വാഹനത്തിൽ 49.5 കിലോവാറ്റ് ബാറ്ററിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡ്രൈവിംഗ് റേഞ്ച് 180 കിലോമീറ്റർ ആണ്. ഇതിൽ ഓപ്ഷണൽ ആയിട്ട് 2 ലിറ്റർ ഇന്റർണൽ കമ്പഷൻ എഞ്ചിൻ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, which acts as a generator for the battery. ഇതിനെയാണ് ഹൈബ്രിഡ് ടെക്നോളജി എന്ന് പറയുന്നത്. ഫുൾ 75 ലിറ്റർ ടാങ്ക് ആൻഡ് ചാർജ് ബാറ്ററി പ്രൊവൈഡ്സ് 1000 കിലോമീറ്റർ റേഞ്ച്. അതുമല്ലാതെ ഈ വാഹനത്തിൽ 38 സെൻസേഴ്സ്, 19 റഡാർസ്, 16 ക്യാമറാസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിൽ ഫസ്റ്റ് സെഗ്മെന്റിൽ ടോക്സ് ഡിസ്ട്രിബ്യൂഷൻ കൂടി BYD ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിന് 0 to 100 വെറും 3 സെക്കൻഡിൽ കൈവരിക്കാൻ ആവുമെന്നാണ് BYD അവകാശപ്പെടുന്നത്. ഈ വാഹനത്തിന്റെ ലെങ്ത് വരുന്നത് 5300 mm ആൻഡ് വീൽ ബേസ് വരുന്നത് 3050 mm. ഈ വാഹനത്തിന്റെ മറ്റൊരു സവിശേഷത എന്തെന്നാൽ ഇതിൽ കമ്പനി ഓൺബോർഡ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. U8 പ്രധാന എതിരാളി ആവുന്നത് മെർസിഡീസ് EQG ആൻഡ് ഹമ്മർ EV ഇവരൊക്കെയാണ്. സോ ഗൈസ്, ദിസ് ഈസ് ഓൾ അബൌട്ട് BYD U8. ഈ വാഹനത്തിനെ പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പ്ലീസ് ലെറ്റ് മീ നോ ഇൻ ദ കമന്റ് ബോക്സ്. സോ താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ ആൻഡ് പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ.